എന്റെ മോനെ ഈ ഒരു ചൂട്ടാപ്പളി ഫ്രാങ്ക്ലിന്റെ ഈ രണ്ട് സാധനത്തിന് അടിച്ചിട്ട് എന്താണിത്? അയ്യോ രണ്ടു മോടി വരുണ്ട്. അയ്യോ സോറിടാ സോറി എന്റെ മോനെ. അയ്യോ എടയടാ എടാ വെറുതെ വിടറോ എടയടയട ചെക്കന്മാരെ ഞാൻ ഒന്നും ചെയ്തിട്ടില്ലല്ലേ. കമോൺ ഫ്രാങ്ക്ലിൻ, ഓ കമോൺ എന്റെ മോൻ. അങ്ങനെ തന്നെ അങ്ങനെ തന്നെ. ഓ ഒന്നും കൂടി ഒന്നും കൂടി. കമോൺ നമ്മളെ കൊണ്ട് പറ്റും. ജസ്റ്റ് ജസ്റ്റ് അതന്നെ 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 കളി. മോനെ മസിലൊക്കെ പടിയുണ്ട്, സെറ്റായി വന്നിട്ട് എന്റെ പൊന്നു. കമോൺ എന്റെ മോനെ ഫ്രാങ്ക്ലിൻ രക്ഷയില്ലാതെട്ട സാധനങ്ങളൊക്കെ പൊന്തിക്കണ്. ഈ മസിലൊക്കെ പടി എന്റെ പൊന്നു. എന്തോന്നാണിത്? ഈ ജാതി മസിൽ ഞരമ്പളൊക്കെ കണ്ട് എന്താ അറിയാ നീച്ചെന്ന് ഡാൻസ് കളിക്കാണ് നമ്മളെ ഫ്രാങ്ക്ലിൻ്റെ ഒക്കെ. മോനെ ഫ്രാങ്ക്ലിൻ നേരം മോനെ. ഓക്കേ നമുക്ക് ഇനി കുറച്ച് പുഷപ്പ് എടുക്കാം. ഓക്കെ ഓക്കെ അപ്പം നമ്മൾ പുഷപ്പ് എടുക്കാൻ തുടങ്ങിയിട്ടുണ്ടോ? നമ്മുടെ ഫ്രാങ്ക്ലിന് തീരെ വെയ്യ എന്തായാലും കുറെ വെയിറ്റ് ഒക്കെ ലിഫ്റ്റ് ചെയ്തോണ്ട്. ഓക്കെ നമ്മളെ കൂടെ പറ്റും. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, പക്ഷേ ആറങ്ങോട്ട് പറ്റണില്ല. ഓക്കെ ആറ് കമോൺ ഫ്രാങ്ക്ലിൻ്റെ ഒരു പത്തണെങ്കിലും എടുക്കണം. ഓക്കെ ആറായിട്ടുണ്ട് എൻ്റെ മോനെ. കമോൺ നമ്മളെ സിക്സ് പാക്ക് കണ്ട് വരട്ടെ. ഈ ഓക്കെ ആറ് ഏഴ് എട്ട് ഒമ്പത് പത്തായി തോന്നിട്ടോ. ഓക്കെ എന്തായാലും രണ്ടെണ്ണം കൂടി എടുക്കും. ഓക്കെ അതും കൂടി കഴിയുമ്പോൾ നമ്മൾ സിക്സ് പാക്ക് ഒക്കെ പൊന്തി നിന്ന് ഡാൻസ് കളിക്കലോടുന്നു. ഓക്കെ ഒന്ന് രണ്ട് മൂന്ന് നാല്. ഓക്കെ ഈ സാർക്കറെ പത്തായിട്ടുണ്ടോ? ഓക്കെ എന്തായാലും നമുക്ക് ഇവിടുന്ന് നീക്കൊക്കെ ഇനി ചെയ്ത് കഴിഞ്ഞാൽ വേണമെങ്കിൽ പുള്ളി ഹോസ്പിറ്റലിലോട്ട് പോകേണ്ടി വരും. അതാണ് സീൻ. ഓക്കെ ഓക്കെ ഗൈസ് അപ്പം നമ്മളിപ്പോൾ ആണി അടിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ ഇതൊക്കെ ഒരു ചെറിയ രീതിക്കുള്ള എക്സസൈസ് ആണ്. ഓക്കെ അത് വേറെ കാര്യം. ഓക്കെ നമ്മളിപ്പോൾ ഫുൾ സിക്സ് പാക്ക് ഒക്കെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇറക്കണം നമ്മളെ ഫ്രാങ്ക്ലിൻ ഇപ്പോൾ വേറെ ലെവൽ ആയിക്കണം ഇറക്കുറേ. ഓക്കെ ഗൈസ് ഇനി അടുത്തതായി നമ്മളെ വേദിയിൽ അരങ്ങേറാൻ പോകുന്നത് നമ്മളെ ഫ്രാങ്ക്ലിൻ്റെ ഒരു ബോഡി ഷോ ആണ്. ഓക്കെ എന്തായാലും നമുക്ക് ഇനി ബോഡി ഷോയിലോട്ട് അങ്ങ് പോകാം. ഒരു നോട്ടം നോക്കി നോക്കിയാലോ എൻ്റെ മോനെ. നമ്മളെ ഫ്രാങ്ക്ലിൻ വേറെ ലെവലായി കഴിഞ്ഞിരിക്കുന്നു ഗൈസ്. ഓ മാൻ ഓക്കെ ഗൈസ് എൻ്റെ മോനെ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചാറ് ഏഴ് എട്ട് ഒമ്പത് പാക്കൊക്കെയാണ്. ഓക്കെ ആയി ഇളക്കം പൊളിച്ച് എന്തായാലും. ഓക്കെ ശേ ആര് വന്നാലും ആര് വന്നാലും ഒന്ന് നോക്കി പോകും. അജാദി മസിൽസൊക്കെയാണ് മോൾസ് മോൾസ് നമ്മളെ ഫോട്ടോ എടുത്തുക്കണം തോന്നിട്ട് എന്തൊക്കെ ഫോണിൽ ഇരുന്ന് കാട്ടിട്ടൊക്കെ. എൻ്റെ മോനെ ആ മസിൽസ് ഒക്കെ നോക്കി ഗൈസ്. ആ ബൈസെപ്സ് ഒക്കെ എൻ്റെ മോനെ വേറെ ലെവലാട്ടോ. ചെങ്ങായര മോൻ. And so hello guys and well it's me ZEOZAK appellarkum nammada channel inde mattoru attar and poli var episode like swagatham guys appo innu nammal ethirikkunnathu ningalkku ellarkum priyangaranaya nammala sondam prangle inde oru real life episode aayittaano. okke innathe episode ne korchu pratheekathakal okke undo. okke aa pratheekathakalkku vendiyaanu nammal nerathe korchu exercise um korchu push ups pull ups okke eduthu nammala prangle ne daande ee oru reethiyil six pack um okke set aakirullo. okke ഈ ഒരു റോഡിലൂടെ വരുന്ന എല്ലാവരും, ഇത് റോഡല്ല കേട്ടോ സോറി, ഈ ഒരു വഴിയിലൂടെ വരുന്ന എല്ലാവരും നമ്മളൊന്ന് നോക്കിപ്പോവും. ഇതൊക്കെ എന്തിനാ ചെയ്യുന്നത്? നിങ്ങൾക്ക് ഒരു പൊടുത്തും കിട്ടിയിട്ട് ഒരു പൊടുത്തും കിട്ടിയിട്ടുണ്ടാവില്ല. എന്താ വെച്ചാൽ ഗൈസ് നമ്മുടെ ഫ്രാങ്ക്ലിൻ ഗ്രീൻ ഗ്യാങ്ങിന് ജോയിൻ ചെയ്തിട്ടുണ്ടായി. നോക്കാം നല്ല രീതിക്കുള്ള ശമ്പളമൊക്കെ കിട്ടുന്നുണ്ട്. അപ്പം എന്താ പറയുക കുറച്ച് എൻജോയ്മെൻ്റ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ട. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ കുറച്ച് പരിപാടികൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ അപ്പം അതിന് മുമ്പ് ഗൈസ് ഈ വീഡിയോ കാണുന്ന എല്ലാ മച്ചമ്മരും നമ്മുടെ ചാനൽ ലൈക്ക് അടിക്കുക, സബ് അടിക്കുക, ഷെയർ അടിക്കുക, പൊളിച്ചെടുക്കുക. നമ്മളെ വീഡിയോ കാണുന്ന ഒരുവിധം കുറേ പേര് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ്. ഓക്കെ അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോക്ക് നമ്മൾ ടാർഗറ്റ് ചെയ്ത ലൈക്ക് എന്ന് പറഞ്ഞാൽ 1K ലൈക്ക് ആണ്. ഈ ഒരു 1K ലൈക്ക് അടിക്കാൻ നിങ്ങളെ സഹായിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും പരമാവധി ലൈക്ക് അടിക്കുക, സബ് അടിക്കുക, ഷെയർ അടിക്കുക, പൊളിച്ചെടുക്കുക. ഓക്കെ അപ്പം ഗൈസ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വെറൈറ്റി ആയ സംഭവം എന്താ വെച്ചാൽ ഗൈസ് യമ്മോൻ അതിനാണ് ഇവിടെ കുറച്ച് പേര് നിൽക്കുന്നത്. ഗൈസ് നമ്മുടെ ഫ്രാങ്ക്ലിൻ ഇനി ഗുസ്തിയിലോട്ട് പോകാൻ പോവുകയാണ് ഗൈസ് യമ്മോനെ. നമ്മൾ ഇനി മുതൽ ഗുസ്തിയിലൊരു വലിയൊരു റെസ്ലർ ആവാൻ പോവാണ്. എന്തായാലും ആ ഒരു സംഭവം ആവാൻ പോവാണ്. ഓക്കെ അപ്പോൾ എന്താന്ന് മനസ്സിലായിട്ടുണ്ട്. ഓക്കെ ഗൈസ് നമ്മൾ ജോൺസിനെയും അതുപോലെ തന്നെ അണ്ടർടേക്കറിനൊക്കെ പോലെ ഒരു വലിയൊരു മനുഷ്യനാവാൻ പോവുകയാണ്. ഓക്കെ സോ ഈസ് ഗൈസ് അപ്പം പറഞ്ഞ പോലെ തന്നെ നമ്മളെ ഫ്രാങ്ക്ലിൻ ഇന്ന് റെസ്ലിംഗിൽ പങ്കെടുക്കാൻ പോവുകയാണ്. നമുക്ക് എന്തായാലും ഗുസ്തി എന്ന് പറയുമൊക്കെ നമുക്ക് ഇംഗ്ലീഷ് വാക്കൊന്നും ശരിയാവില്ല. എന്തായാലും റെസ്ലിംഗ് എന്ന് പറഞ്ഞാൽ ഗുസ്തിയാണോ എന്തെങ്കിലും ആവട്ടെ, എന്തായാലും ശരിയില്ല. ഓക്കെ ഈ സാപം ഇന്ന് നമ്മൾ പങ്കെടുക്കാൻ പോകുന്നത് സുന്ദരേശൻ റെസ്ലിംഗിലാണ്. ഓക്കെ സുന്ദരേശൻ ഗുസ്തിയിലാണ്. ഓക്കെ സുന്ദരേശൻ നടത്തുന്ന ഒരു ഗുസ്തി പാർട്ടിയാണ്. ഓക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നതാണ്ട് ഈ ഒരു ബിൽഡിങ്ങിൻ്റെ മണ്ടിലാണ് ഈ ഒരു പരിപാടി നടക്കുന്നത്. ഓക്കെ ഇത് ജയിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു കോടീശ്വരനാവും ഗൈസ്. നമുക്ക് കിട്ടാൻ പോകുന്ന സംഭവം എന്താ വെച്ചാൽ ഗൈസ് നിങ്ങളെല്ലാവരും ഇത് കേട്ട് കഴിഞ്ഞാൽ ഞെട്ടോക്കെ. ജയിച്ചു കഴിഞ്ഞാൽ കിട്ടാൻ പോകുന്നതാണ്ട് ഈ കാണുന്ന ബജാജ് ചേതാക്കടൊക്കെ. ഇതെന്താണ് ബാക്കിൽ വെള്ളമൊക്കെ ചാടുന്നു? ഇതിന് പെട്രോൾ ടാങ്ക് ലീക്കായോ? വെള്ളമൊക്കെ ചാടുന്നു കേട്ടോ. ഓക്കെ അപ്പോൾ ഗൈസ് ഇതാണ് സുന്ദരേശനൊക്കെ. ഇതാണ്ട് ഈ കാണുന്ന മസിൽ ജിമ്മനാണ് സുന്ദരേശനൊക്കെ. എൻ്റെ മോനെ ജാതി സിക്സ് പാക്ക് ഒന്നും ഇല്ല കേട്ടോ, വയറാണ് മൊത്തം. എടയടി എൻ്റെ മോനെ മോനെ വരസിങ്ങിൽ പങ്കെടുക്കാൻ പോവുകയാണൊക്കെ. എന്നിട്ട് നമുക്ക് ഈ ഒരു ബജാജ് ചെയ്തൊക്കെ വിൻ ചെയ്യണമൊക്കെ. ഇയാൾ ഫോട്ടോ എടുക്കണമൊക്കെ. എന്തായാലും എൻ്റെ ഫോട്ടോ കൂടി ഒന്ന് എടുത്തു. ഓക്കെ മൊത്തം തന്താരാണോ? ഓക്കെ നമ്മളെന്തായാലും പേരൊക്കെ കൊടുത്തിട്ടുണ്ടോ? ഓക്കെ പുള്ളി പേരൊക്കെ എഴുതിയിട്ടുണ്ടോ? പുള്ളി ഇവിടെ നിന്ന് പേര് എഴുതുന്നുണ്ടോ? ഓക്കെ മൊത്തം തന്താരാണോ? ഓക്കെ ഈ ഒരു പരിപാടി നടത്തുന്നത് അത് വേറെ കാര്യമൊക്കെ. ഇവരെ വൻ ജിമ്മന്മാരാണെന്നാണ് തോന്നിട്ടോ, കണ്ടിട്ട് തോന്നണമെന്നില്ല. ജിമ്മന്മാരാന്നൊക്കെ പറയണം. എന്തായാലും പേര് എഴുതിയില്ല മാഷേ. ഫ്രാങ്ക്ലിൻ ജോൺസീന. ഓക്കെ അതാണ് പേര്. ഓക്കെ ജോൺസീനാന്ന് കൂട്ടിച്ചേർത്തു. എന്തായാലും സീനൊന്നുമില്ല. ഓക്കെ
ഇനി ഈ സീറ്റിലെ ജോൺസിനെയും അണ്ടർടേക്കറും ഒരൊറ്റ മനുഷ്യൻ മാത്രം, അതാണ് നമ്മുടെ സ്വന്തം ഫ്രാങ്ക്ലിൻ. അത് വേറെ കാര്യമൊക്കെ. ഈ ഒരു സുന്ദരേശൻ കുസ്തി മത്സരം നമ്മൾ വിൻ ചെയ്യുന്നു. ഈ ഒരു ബജാജ് ചേതക്ക് ഇനി നമുക്കുള്ളതാണ്, അത് വേറെ കാര്യമൊക്കെ. ഈ ഒരു ബജാജ് ചേതക്ക് ഇനി വേറെ ആരും ഇവിടെ നിന്ന് കൊണ്ടുവരും. ഈ ഒരു രണ്ട് വണ്ടിയിൽ ഏത് വണ്ടി എടുക്കട്ടോക്കെ. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഇതാണ്ട് ഈ ബിൽഡിങ്ങിൻ്റെ മണ്ടയിലാണ് ഈ ഒരു പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, എന്തായാലും അതിൻ്റെ മണ്ടേ പോയിട്ട് വേണം നമുക്ക് ആ ഒരു പരിപാടിയിൽ പങ്കെടുത്തിട്ട്. രണ്ട് ജിമ്മമാരുണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ഈ ഒരു രണ്ട് ജിമ്മമാർ വേറെ ലെവൽ ജിമ്മമാരാണ്. അവന്മാരെ രണ്ടുപേരെ അടിച്ച് നോക്കി എന്തായാലും പൊട്ടക്കൻറ്റിലെടുത്ത് കയറിയണം. ഇന്ന് നമുക്ക് കിട്ടാൻ പോകുന്നതാണ്ട് ഈ ഒരു ബജാജ് ചെയ്തേക്കണം. ഓക്കെ, എന്തായാലും നമ്മൾ സിക്സ് പാക്ക് ഒക്കെ സെറ്റാണ്, അതുപോലെ തന്നെ എല്ലാം സെറ്റാണ്. അതുകൊണ്ട് തന്നെ അധികം പേടിക്കേണ്ട ആവശ്യമൊന്നും ഇല്ല, അത് വേറെ കാര്യം. ഓക്കെ, എന്തായാലും നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്തോക്കെ. എന്തായാലും ഓക്കെ, ഞാൻ മോനെ ഒക്കെ സെറ്റാണ്. സുന്ദരേശ സോറി, ആ വലിയ സീനൊന്നുമില്ല. ഓക്കെ, മൊത്തം പൊട്ടന്മാരാണ്. എന്തായാലും ഗൈസ് നമുക്ക് സമയം കളയല്ലേ, നമുക്ക് നേരെ അതിൻ്റെ മണ്ടയിലോട്ട് അങ്ങോട്ട് പോകാം. ഓക്കെ, ഇത് ഇവിടെ സ്റ്റെപ്പ് ഉണ്ട്. എന്തായാലും ഈ ഒരു സ്റ്റെപ്പ് പോയി നമുക്ക് കയറിയിട്ട് അങ്ങോട്ട് പോകും. എന്നിട്ട് വേണം പരിപാടി. അവിടെ ജിമ്മമാരൊക്കെ അടിച്ച് നോക്കി കിണറ്റിൽ എറിയുന്നു. എന്നിട്ട് നമ്മൾ ബജാജ് ചെയ്തൊക്കെ വിൻ ചെയ്യുന്നു, അത് വേറെ കാര്യം. ഓക്കെ, എന്തായാലും നമുക്ക് മേലോട്ട് പോകാം. ഓക്കെ, ഓ താങ്ക് യു താങ്ക് യു താങ്ക് യു ഗൈസ്. എല്ലാവരും നമ്മളെ ഫോട്ടോ ഒക്കെ എടുക്കണമൊക്കെ. എന്തായാലും നമ്മൾ ഗുസ്തിക്കൊക്കെ തയ്യാറായിട്ടുണ്ടൊക്കെ. നമ്മളെ ഓപ്പോണൻസ് വന്നിട്ടില്ലൊക്കെ, നമ്മളെ എനിമീസ് എത്തിയിട്ടുള്ളൊക്കെ, അവരുടെ താഴത്തുണ്ട് എന്നാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, എന്തായാലും വാർത്തകളിലൊക്കെ വരുന്നതല്ല, അതുകൊണ്ട് നമ്മൾ കുറച്ച് ഫ്ലെക്സിങ് ചെയ്തുകൊണ്ടിരിക്കണമൊക്കെ. എന്തായാലും എല്ലാവരും ഫോട്ടോ ഒക്കെ എടുക്കണമൊക്കെ. എൻ്റെ മോൻ ഇന്ന് നമ്മളെ കുറച്ച് ഗേൾ ഫ്രണ്ട്സിനൊക്കെ വളക്കും, അത് വേറെ കാര്യം. കാരണം എല്ലാവരും ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഞെട്ട് മണിക്ക് എൻ്റെ മോനെ സിക്സ് പാക്കിൽ തന്നെ തീരും. എൻ്റെ മോനയ്യാ, ഓ സീൻ എൻ്റെ മോനെ. ഇന്നിപ്പോൾ ഒരു രണ്ടാളല്ല പത്താളും എന്നാലും നമ്മൾ അടിച്ചങ്ങോട്ട് നോക്കും, അത് വേറെ കാര്യം. ഞാൻ മോനെ കമോൺ ബേബി, ഓ കുറച്ചും കൂടിയും എന്താ പറയുക ടാറ്റൂസ് ഒക്കെ വേണേന്ന് സിക്സ് പാക്കിൻ്റെ അവിടെ. എന്തായാലും സെറ്റാണൊക്കെ. എന്തായാലും നമ്മൾ സൂസൊക്കെ ഇട്ടിട്ടാണ് കളിക്കുന്നത്, ശരിയേ മതി എന്നൊക്കെ. എന്തായാലും ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ നമ്മളെ ഓപ്പോണൻസ് ഇവിടെ എത്തുന്നതായിരിക്കും. ഓക്കെ, എന്തായാലും അവന്മാരൊക്കെ നമ്മളിന്ന് അടിച്ച് നോക്കുന്നത്, അടിച്ച് നോക്കി കിണറ്റിൽ അങ്ങ് എറിയുന്നതായിരിക്കും, അത് വേറെ കാര്യമൊക്കെ. എന്തായാലും ഗൈസ് നമുക്കിവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കാം. ഓക്കെ, അയ്യോ ഗൈസ് അപ്പം നമ്മളെ ഓപ്പോണൻസ് വന്നിട്ടുണ്ടോ? ഓക്കെ, എന്താണിത് ചിന്നു മോനെ? ഗൈസ് നമുക്ക് ബജാജ് ചെയ്തൊക്കെ വേണോ? എൻ്റെ മോനെ, ഈ ഒരു ചൂട്ടാപ്പളി ഫ്രാങ്ക്ലിന് ചീ രണ്ട് സാധനത്തിന് അടിച്ചിട്ടേ. എന്താണിത് എൻ്റെ മോനെ, എന്താണിത്? പ്ലാസ്റ്റിക് സർജറി ഇതാണ് എൻ്റെ മോൻ ഇജാതി രണ്ട് സാധനത്തിന്. എടാ അടിക്കലടാ, എടാ ഇവിടെ ഇപ്പം ഇറങ്ങാൻ വല്ല വഴിയുണ്ടോന്നാവോ? ചേട്ടൻ ഇപ്പം ചോദിച്ചോക്കട്ടെ, ഇവിടെ ഇറങ്ങാൻ വല്ല വഴിയുണ്ട്? നമുക്ക് പരിപാടി ക്യാൻസൽ ചെയ്യേണ്ടി വരും. ചേട്ടൻ ഇറങ്ങാൻ വല്ല വഴിയുണ്ടാ? അയ്യോ പണിപാളി, ഈ ഇനി ഇവിടുന്ന് ഇറങ്ങാൻ പറ്റില്ലട്ടെ, പറ്റില്ലത്ര എൻ്റെ മോനെ. എടാ സോരടാ, എടാ എടാ പൈസ വേണി തരാം, ഞാൻ വേറെ ചേതക്കും മേടിച്ചറിയാം. എടാ വെറുതെ വിടടാ പ്ലീസ്, സോരടാ. എടാ അടിക്കലടാ, എടാ അടിക്കലടാ, സോറി. എടാ സോറിടാ, അടിക്കല്ലേ അടിക്കല്ലേ, അയ്യോ ഓടിക്കോ. എടാ അടിക്കലടാ, സോറി. എൻ്റെ മോനെ എന്ത് ജ്യോതി സാധനങ്ങളാണ്, പോടാ തിണ്ടി. അയ്യോ ഒന്നിനെ നമ്മൾ അടിച്ച് നോക്കിയിട്ടുണ്ടോക്കെ? അയ്യോ രണ്ടും മോടി വരുന്നുണ്ട്. അയ്യോ എടാ എടാ, സോറിടാ സോറി എൻ്റെ മോനെ. അയ്യോ എടാ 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 വെറുതെ വിടടാ. എടാ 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 ചെക്കന്മാരെ, ഞാൻ ഒന്നും ചെയ്തിട്ടില്ലല്ലോ. എടാ വെറുതെ വിടടാ. അയ്യോ ചേട്ടാ എന്നെ രക്ഷിക്കണം ചേട്ടാ, ചേട്ടാ. അയ്യോ ചേട്ടായിമാരെ എന്നെ വെറുതെ രക്ഷിക്കണം ചേട്ടാ. അയ്യോ അയ്യോ റഫറീനെ അടിച്ചിട്ട് കളഞ്ഞ്, വേറെ ആളാർക്കൊന്നും അറിയില്ല എൻ്റെ മുന്നോ. സോറി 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 ചേട്ടാ. അയ്യോ റഫറി അടിക്കണേ, അയ്യോ എല്ലാവരും അടിക്കണേ എൻ്റെ മൂന്ന്. എടാ റഫറി സോറി സോറി അണ്ണാ സോറി. ഓക്കെ നമുക്ക് വല്ലൊരു മേട്ടം കിടക്കിയാലും തലക്കെട്ടിട്ടോ. ഓക്കെ അയ്യോ കൊണ്ടില്ല കൊണ്ടില്ല മണ്ടിക്കോ. എടാ ഇതൊന്ന് മൂന്നാളൊക്കെ പോടാ പോടാ പോടാ. ആ രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ടോക്കെ എൻ്റെ മോനെ. ഓക്കെ നമ്മളെ ഫ്രാങ്ക്ലിന് പവർ വന്നിട്ടുണ്ട്. പവർ പവർ അടിക്കണം അടിക്കണം അടിക്കണം. എന്തടാ എന്തടാ ഫ്രാങ്ക്ലിനോട് കളിക്കാൻ ആരെങ്കിലും ഉണ്ടടാ. മണ്ടടാ മണ്ടടാ ഇനി മണ്ടടാ, എല്ലാവരും മണ്ടടാ. ഇറങ്ങി ഓടടാ ഇറങ്ങി ഓടടാ ഇറങ്ങി ഓടടാ, മേലോട്ട് ഇറങ്ങി ഓട എല്ലാവരും. ഓടടാ ഓടടാ ഓടടാ, എല്ലാവരും നിരത്തി ഓടറ അവിടുന്ന്. ഓട് ഓട്ട് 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 ഓട്ട്. എന്തായാലും പോട, ഉറങ്ങി ഓടടാ. എന്താ മോനെന്താ ഫോട്ടോ എടുക്കണം? പോടാ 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 മോളച്ച, പോടാ പോടാ പോടാ. ഓക്കെ രണ്ടുപേരും കൂടിയില്ലല്ലോ അവന്മാരവിടെ. ആ ഓടറ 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 ഓടറ. ഏത് വരെ ഓടിച്ചൊക്കെ? ആ ടെററായി ഗൈസ് നമ്മുടെ ഫ്രാങ്ക്ലിൻ ടെററായി. ഓക്കെ അല്ലിപ്പ ഷൂട്ട് ചെയ്യും. പോടാ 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 പോടാ, രണ്ട് സാധനങ്ങൾ ഇവിടെ ഓടാ ഓടാ. ഒന്ന് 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 പരിപാടി ആകെ കൊളക്കി നമ്മള്. ഏയ് രണ്ടുപേരും നമ്മൾ അടിച്ച് നോക്കിയിട്ടുണ്ടോ? ഓക്കെ എൻ്റെ മോനെ നമ്മളവിടെ കളി. ഗേറ്റ് തുറക്കട്ടെ, അല്ലേ എല്ലാത്തിനും പോയി അടിച്ചിടും. ഓനാരാ കൊറോണ നോക്കാൻ വന്നാ? എല്ലാം പിന്നെ നേഴ്സൊക്കെ ഉണ്ടല്ലോ ഇവിടെ. പോടാ പോടാ പോടാ. ഈ ഫ്രാങ്ക്ലിനോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കും, എല്ലാവരും കെടുന്ന് മണ്ടിടുന്നുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും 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 ഇങ്ങോട്ടേ. ഗൈസ് അപ്പൊ നമുക്ക് ഇനി ഇവിടെ ആ ചേതൊക്കെ എടുത്ത് എസ്കേപ്പ് ഇടണം ഗൈസ്. അതാണ് അടുത്ത പ്ലാൻ. ഒക്കെ പരിപാടി എന്തായാലും നമ്മൾ ഉസാറാക്കിയിട്ടുണ്ടെങ്കിൽ എന്തായാലും ഇടയ്ക്ക് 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 ചെറുക്കന്മാരേ ഡാ ഡാ പോടാ. ഓൻ്റെ ഒക്കെ വേറെ. അയ്യോ റഫറി ചത്തു, രണ്ടുപേരും ചത്തിട്ടുണ്ട്. ഓക്കെ എന്തായാലും
ഇനി നമുക്കിവിടെ രണ്ട് ബോംബ് കൂടി ഇട്ടിട്ട് ഇവിടെ നിർത്താണ്ട് ചാടോക്കെ. ആദ്യം ഗേറ്റ് തുറന്നാൽ ആരോടും പറയണം, ഗേറ്റ് തുറന്ന ഗേറ്റ് തുറന്നു കാട്ടട ആരെങ്കിലും ഗേറ്റ് തുറന്നാട്ടണോ. ഓക്കെ താങ്ക് യു. എന്തായാലും ഗേറ്റ് തുറന്നിട്ടുണ്ടോ? ഇനി ഇവിടെ C4 എറിഞ്ഞിട്ട് നമ്മളാണ് ചാടും നോക്കുക, അതാണ് ഇനി അടുത്ത പരിപാടി. ഓക്കെ ഗൈസ്, നമ്മളിവിടെ C4 എല്ലാം എറിഞ്ഞു വെക്കുകയാണ്. ഓക്കെ ഇവിടെ എല്ലാം C4 ഇട്ടിട്ട് നമ്മളങ്ങ് ചാടാൻ പോകുന്നു. പരിപാടി എന്തായാലും നമ്മൾ കോളാക്കി സാറാക്കിയിട്ടുണ്ടൊക്കെ, എന്തായാലും ഇനി പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിൻ്റെ മേലെ കയറാൻ നിൽക്കണം, ചാടി മണ്ടി അതിൻ്റെ മേലെ കൂടെ ചാടി വേണം ഇതൊക്കെ പൊട്ടി തെറിച്ചു തരും. ഓക്കെ ഇനി നമ്മളിവിടുന്ന് ചാടാൻ പോവുകയാണ്. 16 സ്റ്റിക്കി ബോംബ് താണ്ട് ഈ ഒരു സുന്ദരേശൻ ക്ലബിൽ നമ്മൾ ഇടുകയാണ്. ഓക്കെ സുന്ദരേശൻ ഗുസ്തി ചാമ്പ്യൻഷിപ്പിൻ്റെ ആ ഒരു വേദിയിൽ നമ്മൾ എറിഞ്ഞുകൊണ്ട് ഇവിടുന്ന് എസ്കേപ്പ് ഇടാൻ പോവുകയാണ്. ഓക്കെ ഏറെക്കുറെല്ലാം നമ്മൾ ഇട്ടിടണം. ഓക്കെ ഇനി നമ്മളിവിടുന്ന് ചാടാൻ പോവുകയാണ്. ഓക്കെ ഫ്രാങ്ക്ലിൻ കമോൺ, അയ്യോ ചാടിക്കോ, ചാടും മോണസ്. ഓക്കെ ചാടിക്കോ. ഓക്കെ ആയിവ പൊട്ടി പൊട്ടി ഒക്കെ പൊട്ടിയിട്ടുണ്ട്. ഓക്കെ എൻ്റെ മോന സീൻ അവിടെയൊക്കെ പൊട്ടി തെറിച്ചു വന്നിട്ടുണ്ട്. എന്തായാലും സൗണ്ട് കേട്ടിട്ടുണ്ടാവും എല്ലാവരും. ഓക്കെ എന്തായാലും ഗൈസ് ഇതാരാണ് ഈ വിളിക്കണേ? ഗൈസ് ആരൊക്കെ വിളിക്കണില്ല, എന്താ ഇത് വിളിക്കാനുള്ള കാരണം? ഒന്ന് ഫോൺ എടുത്തോട്ടെ. ഓക്കെ ഗൈസ് ആരൊക്കെ വിളിക്കണില്ല, എന്താ സംഭവം മനസ്സിലാവില്ല. എന്തായാലും ഞാൻ വലിയ ഇവിടെ ലാൻഡ് ചെയ്യട്ടോ ആദ്യം. ഓക്കെ എൻ്റെ മോനെ നോക്കി കണ്ടൊക്കെ ലാൻഡ് ചെയ്യല്ലേ പണി പാടും. ഓക്കെ സാറ് ഫോൺ വിളിക്കുന്നുണ്ട്. ഓക്കെ ഫോൺ കട്ടായിട്ടുണ്ടൊക്കെ നമ്മൾ വിളിച്ച നമ്മളെ മൈക്കിളാണ്. മൈക്കിൾ എന്തിനാണ് വിളിച്ചതെന്നുള്ള കാര്യം അറിയില്ല. എന്തായാലും നമുക്ക് മൈക്കിളിൽ ഒന്ന് വിളിച്ചു നോക്കാം. എന്തായാലും ഫോൺ കട്ടായിട്ടുണ്ട്, നമുക്ക് എന്തായാലും നമ്മളെ മൈക്കിളിൽ വിളിച്ച എന്താ കാര്യങ്ങളൊക്കെ ചോദിച്ചു വരൊക്കെ നമ്മളെ മൈക്കിളിൽ നമ്മൾ വിളിക്കാൻ പോവുകയാണ്. ഓക്കെ ഗൈസ് അപ്പോൾ നമ്മൾ മൈക്കിളിനെ അടിച്ചുകൊണ്ടിരിക്കണം. ഓക്കെ ഓക്കെ ഗൈസ് അപ്പം ചെറിയ രീതിക്ക് പണി പാളിയിട്ടുണ്ട്, പണി പാല് വെള്ളത്തെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ എന്താ സീനിച്ചാൽ ഗൈസ് ഓജ്യോതിരവസ്ഥയുടെ വണ്ടി ഒന്ന് കട്ടടാ ഏടാ, ഒരു 2 മണിക്കൂർ കഴിഞ്ഞ് തരാം വണ്ടി ഒന്ന് ഇറങ്ങി വിടും. പോ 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 പിന്നെ വണ്ടി വണ്ടി പിന്നെ തരാം വണ്ടി. എന്തായാലും ഞാൻ എടുത്ത് ചെറിയൊരു പരിപാടി ഉണ്ട്, അതുകൊണ്ടാ ഓക്കെ ഗൈസ് പണി പാളിയിട്ടുണ്ട്. ഓക്കെ ഗൈസ് എന്തായാലും നമ്മളൊരു വണ്ടി എടുത്ത് അവിടെ നിന്ന് എങ്ങനെയൊക്കെ എസ്കേപ്പ് ഇട്ടിട്ടുണ്ടൊക്കെ. എന്താ വെച്ചാൽ ഗൈസ് പണി ഒക്കെ പാളിയിട്ടുണ്ടൊക്കെ. നമ്മളിപ്പോൾ നേരെ പോകാൻ പോകുന്നതെന്ന് പറയുമ്പോൾ നമ്മുടെ മൈക്കിളിൻ്റെ വീട്ടിലോട്ടാണ്. കാരണം എന്താ വെച്ചാൽ ഗൈസ് നമ്മൾ കുറച്ച് ദിവസത്തിന് മുമ്പ് ചെറിയൊരു റോബറി ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ അപ്പോൾ ആ ഒരു റോബറി ചെയ്തതിൻ്റെ പ്രതിഫലമായിട്ട് നമുക്ക് കുറേ ബ്ലാക്ക് മണിയും അതുപോലെ തന്നെ കുറേ ഡയമണ്ട്സ് ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഓക്കെ അപ്പോൾ ഈ ഒരു ബ്ലാക്ക് മണി അതുപോലെ തന്നെ ഡയമണ്ട്സ് ഒക്കെ നമ്മൾ നേരെ സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നത് നമ്മളെ മൈക്കിളിൻ്റെ വീട്ടിലാണ്. ഓക്കെ അപ്പോൾ സീൻ എന്താ വെച്ചാൽ ഗൈസ് ഈ ഒരു ഡയമണ്ട്സ് എല്ലാം സൂക്ഷിച്ച കാര്യം എങ്ങനെയൊക്കെയാണ് നമ്മളെ പോലീസും അതുപോലെ തന്നെ മിലിറ്ററി അറിഞ്ഞിട്ടുണ്ട് എങ്ങനെയെന്നുള്ള കാര്യം ഒന്നും അറിയില്ല. എൻ്റെ മോനെ ഗൈസ് ഇന്ന് മൊത്തം ഫണ്ണായിരുന്നു ഗൈസ്. പക്ഷേ ഇങ്ങനൊരു സീനാണെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചതല്ല ഗൈസ്. എൻ്റെ പൊന്നു ആ ഒരു ബ്ലാക്ക് മണിയും അതുപോലെ തന്നെ ആ ഒരു ഡയമണ്ട്സ് എല്ലാം നമ്മുടെ മൈക്കിളിൻ്റെ വീട്ടിലാണ് നമ്മൾ സ്റ്റോർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതാണ് സേഫ് എന്ന് വിചാരിച്ചിട്ടാണ് അവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഗൈസ് ആ ഒരു മിലിറ്ററി എല്ലാവരും പാടി നമ്മളെ മൈക്കിളിൻ്റെ വീട് ഇപ്പോൾ റെയ്ഡ് ചെയ്തിട്ടുണ്ടൊക്കെ. അവിടെ നിന്ന് മൊത്തം പോലീസും അതുപോലെ തന്നെ മിലിറ്ററി ആണോ? ഓക്കെ എൻ്റെ മോൻ ആകെ സീനായിട്ടുണ്ട്. നമ്മളിപ്പോൾ നേരെ പോകാൻ പോകുന്നത് നമ്മളെ മൈക്കിളിൻ്റെ വീട്ടിലോട്ടാണ്. കാരണം എന്താ വെച്ചാൽ അവിടെ കുറേ മിലിറ്ററി ഓഫീസേഴ്സൊക്കെ ഉണ്ടാവും. അമ്മമാരെല്ലാവരും നമ്മൾ അടിച്ചു നോക്കേണ്ടതിന് കാരണം അടിച്ചു നോക്കാതെ വേറെ വഴിയില്ല. കാരണം നമ്മളെ ഡയമണ്ട്സും അതുപോലെ തന്നെ എൻ്റെ മോനാരും മാണി ബ്ലാക്ക് മണിയൊക്കെ പിടിച്ച് കഴിഞ്ഞാൽ നമ്മളെ ജയിലിൽ ഇടാൻ വരെ സാധ്യത ഉണ്ട് ഗൈസ്. എന്തായാലും നമ്മളെ കൊണ്ട് ഇനി വേറെ ഒരു വഴിയില്ല. അങ്ങോട്ട് പോന്നിട്ട് അവിടുത്തെ അവസ്ഥ എന്താണെന്ന് അറിയില്ല. എന്തായാലും ഗൈസ് നമ്മളെ കൊണ്ട് ആ ഒരു ബ്ലാക്ക് മണി അതുപോലെ തന്നെ ഡയമണ്ട്സ് എല്ലാം എടുത്ത് എസ്കേപ്പ് ഇടാൻ പറ്റുമെന്നുള്ള കാര്യം അറിയില്ല. എന്തായാലും നമ്മളെ മൈക്കിള് കസ്റ്റഡിയിലാണ്. ഓക്കെ എന്താ ചെയ്യേണ്ടതെന്നൊന്നും ഒന്നും അറിയില്ല. എന്തായാലും ഗൈസ് നമുക്ക് നേരെ നമ്മളെ മൈക്കിളിൻ്റെ വീട്ടിലോട്ട് വിടാം. ഓക്കെ സോസ് ഗൈസ് അപ്പം നമ്മളെ മൈക്കിളിൻ്റെ വീട്ടിൽ ഏറെക്കുറെ എത്താനായിട്ടുണ്ടൊക്കെ. നമ്മൾ ആ ഒരു വണ്ടി എടുത്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം എന്താ വെച്ചാൽ നമ്മൾ മോസ്റ്റിച്ച വണ്ടി കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേക്ക് പെട്രോൾ അങ്ങ് കഴിഞ്ഞു. അപ്പോൾ വേറൊരു വണ്ടിയാണ് നമ്മൾ പൊക്കി. ഓക്കെ അപ്പം നമ്മൾ പൊക്കിയ വണ്ടി താണ്ട ഈ ഒരു വണ്ടിയാണ് നമ്മൾ പൊക്കിയതൊക്കെ. എന്തായാലും ഗൈസ് നമ്മളെ മൈക്കിളിൻ്റെ വീട്ടിൽ നമ്മൾ എത്താനായിട്ടുണ്ടൊക്കെ താണ്ട ആ കാണുന്നതാണ് നമ്മൾ മൈക്കിളിൻ്റെ വീടൊക്കെ. കാണാൻ പറ്റുന്നുണ്ടോ എന്നുള്ള അറിയില്ല. എന്തായാലും ഗൈസ് ആ ഒരു ഡയമണ്ട്സ് അതുപോലെ തന്നെ ബ്ലാക്ക് മണി എത്രയും പെട്ടെന്ന് നമുക്ക് എടുത്ത് സേഫ് ആക്കണം. അല്ലെങ്കിൽ സീനാണ് ഗൈസ് നമ്മളെ ഗ്രീൻ ഗ്യാങ്ങിൽ നിന്ന് വരെ തട്ടാൻ സാധ്യതയുണ്ടൊക്കെ. നമ്മൾ കഷ്ടപ്പെട്ടിട്ടാണ് ഗ്രീൻ ഗ്യാങ്ങിൽ ജോയിൻ ചെയ്ത്. ഈ ഒരു ബ്ലാക്ക് മണിയും അതുപോലെ തന്നെ ഡയമണ്ട്സ് ഒക്കെ പോലീസ് എടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഗ്രീൻ ഗ്യാങ് നമ്മളെ തട്ടും. അത് വേറെ കാര്യം. കാരണം നമ്മളെ ഗ്രീൻ ഗ്യാങ്ങിന് കുറച്ച് പ്രോപ്പർട്ടീസും ഉണ്ട് അതിലൊക്കെ. എൻ്റെ മോനെ ഗൈസ് ഗ്രീൻ ഗ്യാങ്ങിന് കുറച്ച് ഡയമണ്ട്സും അതുപോലെ തന്നെ ബ്ലാക്ക് മണിയും അതിലടങ്ങിയിട്ടുണ്ടൊക്കെ. എൻ്റെ മോൻ അതെല്ലാം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഗ്രീൻ ഗ്യാങ് നമ്മളെ ഗ്യാങ് തട്ട് മാത്രമല്ല ഗൈസ് നമ്മളെ കൊല്ലുവാണ് ചെയ്യും. കൊല്ലു നമ്മളെ കൊന്നു വരെ വരും. ഓക്കെ എന്തായാലും നമുക്കുള്ള വണ്ടി ഇവിടെ നിർത്തിയിട്ടുണ്ടോ ഗൈസ്? അവിടെ ആകെ പോലീസുകാരാണ്. എൻ്റെ മോൻ ഓ ഈ മൈക്കിളിൽ നിന്നൊക്കെ ഒന്ന് സൂക്ഷിച്ച് വെച്ചുകൂടാ. ഇതിൽ എന്തായാലും ഗൈസ് മൈക്കിള് വിളിച്ച് പറഞ്ഞത് നന്നായി. എന്തായാലും ഗൈസ് നമ്മളവിടെ എത്തിയല്ല എന്തായാലും, അത് വേറെ കാര്യമൊക്കെ. മോനെ ഗൈസ് എൻ്റെ മോനെ ഗൈസ് നമ്മളെ ജിമ്മൊക്കെ അടി കൊണ്ടിട്ട് ആകെ വയ്യാതെ നിൽക്കണം, അത് വേറെ കാര്യം. പിന്നെ അതിൻ്റെ ഇടയ്ക്കൂടെ ഇപ്പോൾ ഇവിടുന്ന് അടി കൊള്ളാന്ന് പറയുമ്പോൾ ഓക്കെ ഇവിടെ ആംബുലൻസ് ഒക്കെ എത്തിയിട്ടുണ്ടല്ലോ. എൻ്റെ മോൻ ആംബുലൻസ് ഒക്കെ എത്തിക്കണം. എന്തിനാണ് എൻ്റെ മോൻ അവന്മാർ നമ്മളെ മൈക്കിളിനെ കൊല്ലാൻ വല്ല പ്ലാനുണ്ട്? ഇത് ആരാണ്, എന്തായാലും എങ്ങനെയാണ് ഗൈസ് അതല്ല എനിക്കറിയാത്തത്. ഈ ഒരു ബ്ലാക്ക് മണി അതുപോലെ തന്നെ ഈ ഒരു ഡയമണ്ട്സ് ഒക്കെ ഇവിടെ ഉള്ള കാര്യം എങ്ങനെ പോലീസുകാരറിഞ്ഞു അതാണ് എനിക്കറിയേണ്ട കാര്യം. എൻ്റെ മോനെ ഗൈസ് അത് അറിയില്ല. എൻ്റെ മോനെ ഗൈസ് ഇവിടെ മൊത്തം പോലീസുകാരാണ്. എന്തായാലും നമുക്ക് അകത്ത് കയറാൻ പറ്റുമെന്നുള്ള കാര്യം ചോദിച്ചു നോക്കും. ഓക്കെ എന്തായാലും ഗൈസ് ഇയാളോട് ചോദിച്ചു നോക്കാം. ഓക്കെ ഗൈസ് അപ്പോൾ പറ്റൂല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എൻ്റെ മോനെ ഗൈസ് നമ്മളെ ഒക്കെ സീനായിട്ടിട്ട് മിക്കവാറും നമ്മളെ ഡയമണ്ട്സും അതുപോലെ തന്നെ ബ്ലാക്ക് മണി എല്ലാം പോവും.
ഈ ഒരു മൈക്കിളിന് ഇതൊക്കെ ഒന്ന് സൂക്ഷിച്ച് വെച്ചൂടാ. ഇതിൽ എന്റെ മോനി മൈക്കിളിന് തീരെ അന്തല്ലേന്ന് വേറെ വല്ല സ്ഥലത്തും വെച്ചൂടാ. ഇനി ഇവനെ കൊണ്ടൊക്കെ വല്ലാത്ത പരിപാടി. നമ്മളെ വീട്ടിൽ തന്നെ വെച്ചാൽ മതിയെന്ന്, അല്ലെങ്കിൽ നമ്മളെ ഡ്രൈവറിന് കൊടുത്താൽ മതിയെന്ന്. എന്റെ മോൻ, നമ്മളെ മൈക്കിളിന്റെ വീട് സേഫ് കാണിച്ചിട്ടാണ് ഇവിടെ കൊടുത്തത്. കാരണം ഇതാകുമ്പോൾ നല്ലൊരു സ്ഥലമാണ്, ഇവിടെ വല്ല ഗ്യാങ്ങും വിളയാട്ടം അങ്ങനെ സംഭവങ്ങളൊന്നും ഇല്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ കള്ളമരുന്ന് എടുത്ത് കൊണ്ടുപോകില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ വെച്ചത്. അതാണെങ്കിൽ ആകെ തലക്ക് പ്രാന്ത് പിടിക്കണം നമ്മളെ ഫ്രാങ്ക്ലിന്റെ. എന്തായാലും കൈ സിനി ഒരു മാർഗ്ഗമില്ല, മാരെല്ലാം അടിച്ചു നോക്കുക. എന്നിട്ട് ആ ഒരു ബ്ലാക്ക് മണി ഡയമണ്ട്സ് കൊടുത്ത് ഇവിടുന്ന് എസ്കേപ്പ് ഇടാം, വേറെ മാർഗ്ഗമൊന്നുമില്ല. അല്ലാതെ അവന്മാരോട് പറഞ്ഞ്, ചേട്ടാ എനിക്ക് ആ ഡയമണ്ട്സ് ബ്ലാക്ക് മണി വേണം ചേട്ടാ, ഒന്ന് അതൊന്ന് തരുമോ എന്ന് ചോദിച്ചു. അവന്മാരെ തലക്ക് ബുദ്ധിയുള്ളവരാണ്, വളക്കെ തരും, അത് വേറെ കാര്യം. ഓക്കെ, തരുമൊന്നുമില്ല ചേട്ടാ, എന്താ നിങ്ങൾ ഇനി തരുമെന്ന് വിചാരിക്കൊന്നും വേണ്ട. എന്തായാലും കൈസ് ഗണ്ണൊക്കെ സെറ്റാണ്, നമ്മളെ കയ്യിൽ ചെറിയൊരു മിനി ഗണ്ണുണ്ട്. അപ്പോൾ ആ മിനി ഗണ്ണ് എടുക്കുന്നു, ഫയർ ചെയ്യുന്നു, എല്ലാത്തിനും തീർക്കുന്നു, ആ ബ്ലാക്ക് മണി ഡയമണ്ട്സ് എടുക്കുന്നു, പോരുന്നു. പക്ഷേ ഇതിൽ വേറെ പ്രശ്നങ്ങൾ വേണ്ടി നമ്മൾ ചാവുന്നുള്ള കാര്യം അറിയില്ല. അത് വേറെ കാര്യമൊക്കെ, അവിടെ എത്ര പേരുണ്ട് എന്നുള്ള കാര്യമൊന്നും അറിയില്ല. എന്തായാലും എല്ലാവരും അടിച്ച് നോക്കണം, അത് വേറെ കാര്യമൊക്കെ. എന്തായാലും കൈ സമയം കളയല്ല, നല്ല പരിപാടി അങ്ങ് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ ഗൈസ്, നമ്മളെ മിനി ഗൺ സെറ്റ് ചെയ്തിട്ടുണ്ടോക്കെ. ഇനി ഇവിടെ കാണാൻ പോകുന്നത് പൂരങ്ങളുടെ പൂരമായ പൊടി പൂരമാണ്. ഓക്കെ ഓഫീസേഴ്സ്, െണ്ട്ണ്ടിങ്ങളെ നമ്മളെ ചെക്കൻ്റെ വീട്ടിൽ കയറി കളിക്കാനായോ? അതിന് മാത്രം ജനിച്ചങ്ങളൊക്കെ ടാട്ടാട്ട. അതിന്റെ മേലെ നിന്ന് കാരൊക്കെ ഫയർ ചെയ്യണ്ടല്ലോ, അതൊക്കാരാണ്. ഓ, അവിടെയൊക്കെ മൊത്തം ആൾക്കാരുണ്ടാവും. ഈ ചത്തിയടാ, ചത്തിയില്ല ചത്തിയില്ല, ചാവട പോയി ചാവട, വേറെ അല്ല പണിക്കും പോടാ. എവിടെ എവിടെ അടുത്താളവിടെ? കമോൺ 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 കമോൺ, ആരെയും മണ്ടണ് ഓൻ്റെ വക വേറെ. എവിടെ അടുത്തവനാണ്? കമോൺ കമോൺ, അടുത്തോളവിടെ. ആ ഈ മണ്ടിനെ അടുത്തവൻ ഫയർഫോഴ്സൊക്കെ ഉണ്ടല്ലോ, ഇതെന്താണ്? ഇവിടെ അല്ലേ യുദ്ധം നടത്താൻ വല്ല പ്ലാനും ഉണ്ടോ? എവിടെ എവിടെ പോലീസുകാരനെ കണ്ടല്ലോ. പക്ഷേ ഈ പണിക്കൊക്കെ വരണം, അപ്പോൾ ഭാര്യ മക്കളൊക്കെ പാകം സെഡാവില്ല. അടുത്തവൻ അടുത്തവൻ അടുത്തവൻ, വാടാ വാടാ വാടാ, കമോൺ. എവിടെ കഴിഞ്ഞ കഴിഞ്ഞ മേലെ നിന്നാരാ ഫയർ ചെയ്യണം? മേലെ നിന്ന്, ആ അവിടെ നിന്നാണ് ഫയർ ചെയ്യണ്ടല്ലോ. ഒരു സെക്കൻഡേ, ഓൻ്റെ വക വേറെ, ബാക്കിൽ നിന്ന് ഫയർ ചെയ്യോ. ഇതെന്താണ്? ഇയാളല്ലേ ബാത്റൂമിൽ ഇരിക്കണോ? ഓടാ അവിടുന്ന് നല്ല മിന്ന. ഓൻ്റെ ഇരുത്തം കണ്ട ഓനാരാ? ബാ ബാ ബാ, എല്ലാവരും പെട്ടെന്ന് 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 വന്നാൽ പെട്ടെന്ന് കിട്ടും. അയ്യോ, എവിടെ എവിടെ? ആ ഈ ഫയർ ചെയ്യണം കഴിഞ്ഞില്ല. ആ അവിടെ ഒരാളും കൂടി കേട്ടാ. ഓക്കെ, ആ മൂലക്ക് ഒരാൾ, ആ മൂലക്ക് രണ്ടാളും. ഓക്കെ ഓക്കെ ഓക്കെ, എവിടെ അടുത്തവനോട്? അടുത്തവൻ അവിടെ എവിടെ എവിടെ? ആ എൻ്റെ മേലെ നിന്ന് ഫയർ ചെയ്യും, ഓൻ്റെ വക വേറെ. ഓക്കെ, ഇനി അവിടെ ഈ ഷമാർ കഴിഞ്ഞില്ലേ? അവിടുന്ന് ഇവിടുന്ന് എപ്പോഴും കൊള്ളുണ്ടല്ലോ. ഇനി എവിടുന്നാ കൊള്ളണ്? ആ ആ നിൽക്കണ്, കെടുന്നിട്ടൊക്കെ ഫയർ ചെയ്യണം കേട്ടോ. ഇത് എന്താണ്ട് അവിടുന്ന് കെടുന്നിട്ടൊക്കെ ഫയർ ചെയ്യട്ടാ, നല്ല പേ നമ്മുടെ കളി. ആ പോലീസുകാരനൊക്കെ വരുന്നുണ്ടല്ലോ. ആ ഈവ കൊള്ളാല കളി. എന്താ ഓൻ എന്താ കാട്ടി നടന്നത്? വാടാ കവർ പിടിക്കാതെ ബാ ബാ ബാ, നല്ല പേ. അങ്ങനൊക്കെ നടന്നാൽ മതിയോ? അത് ആരാ അവിടുന്ന് ഫയർ ചെയ്യണ്? ഓക്കെ ഒരു സെക്കൻഡ്. ആ മോനസെ, എന്താണ് അവിടെ നിന്നിട്ട് എന്താ ഒളിച്ചല് കളിക്കണോ? എവിടെ എവിടെ ഓനെവിടെ? എടാ ഇവിടെ ഇവിടെ ഒരാളുടെ ഇന്നലെ ഒളിച്ചല് അടിക്കണം. ആ ആ വരുന്നു പക്കെന്നൊക്കെ വരുന്നുണ്ടാ. മോളിസാടാ മോളിസ, എന്താണ് ഈ വേടിയത്? നമ്മളെ ഫ്രാങ്ക്ലിന് കൊള്ളുന്ന കൊള്ളില്ല എന്നുള്ള കാര്യം അറിയില്ല. പിന്നെ എന്തിനാണ് വെറുതെ ഫയർ ചെയ്യണത്? എന്തിനാണ് മക്കളെ ഈ പരിപാടിക്കൊക്കെ വരുന്നത്? നേരം പോലെ ആണെങ്കിൽ ഒരു പ്രശ്നമില്ലല്ലോ, വെറുതെ നമ്മളെ ചൊറിയിപ്പിക്കുക. നമ്മളെ ഫ്രാങ്ക്ലിന് ഇങ്ങനെ ചൊറിയിപ്പിച്ച് കഴിഞ്ഞാൽ ഫ്രാങ്ക്ലിന് അത് തീരെ പിടിക്കൂല. ഓക്കെ, അതിൻ്റെ മണ്ടയിലോട്ട് കയറിയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ മണ്ടയിൽ ആർക്കണ്ടല്ലോ. ആ ആ ആ, എന്താ മോനസ്, എങ്ങനെയൊക്കെ നടന്നാലിയാ? വല്ല പെണ്ണും കെട്ടി ജീവിച്ചാൽ അതില്ല, വെറുതെ ഈ പരിപാടിക്കൊക്കെ വന്ന് വെറുതെ നമ്മളെ സമയം മെനക്കെടുത്തേണ്ട വല്ല ആവശ്യമുണ്ട്? പക്ഷെ ഒരാവശ്യമില്ല. നല്ല പിന്നെ നല്ല പിന്നെ ഓൻ്റെ വക വേറെ. തെണ്ടികൾ തെണ്ടികൾ. പക്ഷേ മിനി ഗണ്ണിൻ്റെ ബുള്ളറ്റും കഴിഞ്ഞ്, വേറെ കണ്ണെടുത്തിട്ടുണ്ട് ഇപ്പോൾ. ഓക്കെ, അയ്യോ നമ്മളെ ബ്രീഫ് കേസ് എവിടെ? അതായത് നമ്മളെ ബ്ലാക്ക് മണിയും അതുപോലെ തന്നെ ഡയമണ്ട്സ് ഒക്കെ എവിടെ? എന്തായാലും നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് കയറാം. നമ്മളെ മൈക്കിൾ ഇതിൻ്റെ അകത്ത് ഉണ്ടോ എന്നുള്ള കാര്യം അറിയില്ല. വേറെ അങ്ങോട്ട് മാറ്റി കഴിഞ്ഞാൽ തീർന്നു, അത് വേറെ കാര്യം. ഓക്കെ, പക്ഷെ എന്താ അറിയില്ല, എല്ലാത്തിനെയും തീർത്തിട്ട് വേറെ എന്തോ ഒരു ഫീലൊക്കെയാണ്, എന്താ അറിയില്ല. എന്തായാലും കഴിച്ച് നമ്മളെ മൈക്കിൾ എവിടെയെന്ന് അറിയില്ല. എന്തായാലും നമുക്ക് മൈക്കിളിനെയും കിട്ടണം, അതുപോലെ തന്നെ നമ്മളെ ഡയമണ്ട്സും ബ്ലാക്ക് മണിയും കിട്ടണമൊക്കെ. എന്താ കഴിച്ച് നമ്മളെ മൈക്കിൾ എവിടെയും നമുക്കൊക്കെ സെർച്ച് ചെയ്ത് നോക്കി. ഈ റൂമിനുണ്ടോ? അയ്യോ ഇതിൻ്റെ അകത്തുമില്ല. ഇനി ഇതിൻ്റെ അകത്തുണ്ടോ? ഇത് ജിമ്മിയുടെ റൂമാട്ടോ. അവിടെ ജിമ്മിനൊന്നും കാണില്ല. ജിമ്മിനൊക്കെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ടത് ആർക്കും അറിയട്ടോ. ആകെ ഇവിടെ സീനാണ് മൊത്തം. പക്ഷേ ഈ പോലീസുകാർക്ക് വേറെ പണയൊന്നുമില്ലെന്നാവോ? മക്കളെ നോക്കിയാണെങ്കിൽ ഇരുന്നാൽ പോതെ, വെറുതെ ഓരോ പരിപാടിക്കുന്നിട്ട്. പക്ഷെ നമ്മളെ സമയമാണ് ഈ മെനക്കെടുത്തണം, അത് വേറെ കാര്യം. നല്ല പിന്നെ മൈക്കിൾ അവിടെ എനിക്ക് പോ. ആ ആ എടാ നീച്ചോ, പേടിക്കണ്ട, എല്ലാത്തിനും നമ്മൾ അടിച്ച് നോക്കിയിട്ടുണ്ട്. നീച്ചൊക്കെ അങ്ങോട്ട്. എൻ്റെ ചെക്കനല്ലോ പറ്റിയോ? ഒന്നും പറ്റിയിട്ടൊന്നുമില്ല. എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ പോലീസുകാരൻ്റെ തല ഞാൻ അറുത്തിന്ന്, അത് വേറെ കാര്യം. തല അറുത്തിട്ടൊന്നുമില്ല, ഇന്നിപ്പോൾ ഒരു 1000 ആൾക്കാരുടെ കാര്യം. എന്തായാലും ആ ബ്ലാക്ക് മണിയും അതുപോലെ തന്നെ ഡയമണ്ട്സും അടങ്ങിയിട്ടുള്ള ആ ബ്രീഫ് കേസ് എന്തായാലും എടുത്തിട്ട് എൻ്റെ കൂടെ വാ. ഓ, ഇപ്പോഴാണ് ഒരു സന്തോഷം ആയത്. എന്തായാലും എൻ്റെ മോനെ കുറേ പേര് അടിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ എന്തായാലും സാധനങ്ങളൊക്കെ തിരിച്ചു കിട്ടിയില്ല. എന്തായാലും മൈക്കിൾ അവിടെ
ഓക്കെ സാരു ഡയമണ്ട്സും അതുപോലെ തന്നെ ബ്ലാക്ക് മണി ഒക്കെ അടങ്ങിയിട്ടുള്ള ബോക്സ് എടുത്തിട്ട് നമ്മുടെ നമ്മളെ മൈക്കിളെ പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ടോ ഒക്കെ ഇനി ചെയ്യാൻ പോകുന്ന ചെറിയൊരു പരിപാടിയാണ് ഒക്കെ. എന്തായാലും അയ്യോ ഇവിടെ രണ്ടുപേരുണ്ടല്ലോ, എന്താടാ വടക്കം ഇങ്ങനെയൊക്കെ നടന്നാൽ മതി, അങ്ങനെ ഒരാളും കൂടി ഉണ്ടല്ലോ. എന്താ മോൻസ അയ്യോ അവിടെ ഇടാ പെട്ട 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 ഗണ്ണെടുത്ത് ഫയറിൽ നിന്നില്ല മേൻ അടിക്കട. എന്താടാ എന്താടാ കത്തി എടുത്തിട്ടുണ്ട്, മേൻ വയറ്റി കിട്ടൊരു കുത്തു കൊടുക്കട്ടെ. അല്ല പിന്നെ ഇവിടെ വന്ന് മൂട്ടിൽ നിൽക്കല്ലേ, അതും അവൻ്റെ വക വേറെ. അല്ല പിന്നെ പൊട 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 തിണ്ടി എടാ മൈക്കിൾ എൻ്റെ പിന്നാലെ വന്നാ, ചെറിയൊരു പരിപാടി കൂടി ബാക്കിയുണ്ട്. ബാ പിന്നാലെ വാ, എൻ്റെ പിന്നാലെ അങ്ങോട്ട് വന്നോട് എൻ്റെ മൈക്കിളേ. പോലീസ് ഉണ്ടെങ്കിൽ പോലീസ് വണ്ടി, അത് എടുക്കുന്നത് ആരെ ഫയർ ചെയ്യണ്, അതാരാ ഫയർ ചെയ്ത്, അതാരോ ആണ്. എന്തായാലും നമുക്ക് ഈ പോലീസ് വണ്ടി എടുത്ത് ഇവിടുന്ന് എസ്കേപ്പ് ഇടാം. ഓക്കെ ആദ്യമായിട്ടാണ് പോലീസ് വണ്ടിയിൽ നമ്മൾ എസ്കേപ്പ് ഇടുന്നത്, അത് വേറെ കാര്യമൊക്കെ. മൊത്തം പുള്ളച്ചാലത്ത് എന്താണ്, അയ്യോ ഈ വണ്ടി എടുക്കാൻ പറ്റില്ല, ഇത് ലോക്കാണോ? ലോക്കല്ല, മൈക്കിളെ കയറിക്കോ, കയറി അപ്പുറത്ത് കൂടെ ഒന്ന് കയറ് അങ്ങോട്ട് ചെങ്ങായിയെ, കയറി കയറി. പോലീസ് വണ്ടി എടുത്ത് എസ്കേപ്പ് ഇടാം, അതാവുമ്പോൾ ആരും ശ്രദ്ധിക്കില്ലല്ലോ. ഐ ഡി എങ്ങനെയുണ്ട്, സൈഡിൽ മൊത്തം ബുള്ളറ്റാണ്, അത് വേറെ കാര്യം. ഓക്കെ നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്ന പരിപാടി എന്താ വെച്ചാൽ, കൈസ് ഇയാളെ നമ്മൾ നാട് കടത്താൻ പോകണം, ഇയാൾ ഇവിടെ നിന്നാൽ ശരിയാവില്ല, ഇനിയും പോലീസുകാർ വന്ന് ഇയാളെ പൊക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി നമ്മൾ ഇയാളെ ദുബായിലോട്ട് കടത്തി വിടാൻ പോകണം. നമ്മളിപ്പോൾ നേരെ പോകാൻ പോകുന്നത് എയർപോർട്ടിലോട്ടാണ്. ഓക്കെ എയർപോർട്ടിൽ നമ്മളെ മൈക്കിളിനെ ഡ്രോപ്പ് ചെയ്യണം. പോലീനോട് പറഞ്ഞിട്ടൊന്നുമില്ല, മുഖത്തേക്ക് 4 അടി അങ്ങ് കൊടുത്ത് ഇവിടെ മര്യാദക്ക് ഇവിടെ ഇറങ്ങി പോയിക്കോന്ന് പറഞ്ഞു നമ്മൾ. അത് വേറെ കാര്യം, അത്രേ ഉള്ളൂ, വേറെ പരിപാടികളൊന്നുമില്ല. മാറി നിൽക്കാണ്ട് പോലീസാണ്, മാറി നിൽക്കടാ, മാറി നിൽക്കുക. നമ്മൾ സൈറനൊക്കെ ഇട്ടിട്ടുണ്ടോ, സൈറനൊക്കെ ഇട്ടിട്ടുണ്ടോ? ഓക്കെ എന്തായാലും എമർജൻസിയാണ്, എമർജൻസി. മാറി നിൽക്കുക ചെങ്ങായിമാരെ, സൈറനൊക്കെ ഇട്ടിട്ടുണ്ട്, സെറ്റാണ്. ഓക്കെ എന്തായാലും ഗൈസ് നമുക്ക് നേരെ നമ്മളെ എയർപോർട്ടിലോട്ട് വിടാം. ഓക്കെ യെസ് ഗൈസ്, അപ്പം നമ്മളങ്ങനെ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ടൊക്കെ. ഇയാൾ എങ്ങനെയാണ് ഇവിടെ നിന്ന് നാട് കടത്തണം, ഇയാൾക്കൊന്നും മനസ്സിലായിട്ടൊന്നുമില്ല, എന്താ സംഭവം നമ്മളോട് ഇങ്ങനെ ചോദിക്കണം, അത് വേറെ കാര്യമൊക്കെ. എന്തായാലും ഇവിടെ നിർത്തിയിട്ട് പോളിനെ ആദ്യം നിറക്കട്ടൊക്കെ. ഇവിടെ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയേക്ക മൈക്കിളെ, മൈക്കിൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയേക്ക. ഇവിടെ ആ പെട്ടി, അവിടെ പെട്ടി, അവിടെ ആ പെട്ടി എടുക്ക്, പെട്ടി വണ്ടിയിൽ നിന്ന് എടുക്ക്. ആ ഓക്കെ ഗൈസ്, നമ്മളെ മൈക്കിള് വണ്ടിയിൽ നിന്ന് പെട്ടി എടുത്തിട്ടുണ്ട്. ഓക്കെ ഇനി കുറച്ച് കാര്യങ്ങൾ ഞാൻ ഒന്ന് പറയട്ടെ. ഇനി മേലാക്കി ഈ നാട്ടിൽ ഈ മാസം അവിടെ ഉണ്ടാവാൻ പാടില്ല. നാട് വിട്ടോ, എങ്ങോട്ടാച്ച വിട്ടോ, ദുബായിക്കാച്ച വീട്ടുക്കാച്ച വിട്ടോ, എനിക്കൊന്നും വരണ്ട. ഇവിടുന്ന് നല്ല ടിക്കറ്റ് എടുത്ത് ഇവിടുന്ന് എസ്കേപ്പ് ഇട്ടോ. ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ തല ഞാർക്കും, അത് വേറെ കാര്യം. ഓക്കെ ഇജ് കാരണം ഇപ്പം എൻ്റെ തലർത്തിന്ന് നമ്മളെ ഗ്രീൻ ഗ്യാങ്, അത് വേറെ കാര്യം. എന്തായാലും മര്യാദക്ക് ഇവിടുന്ന് എസ്കേപ്പ് ഇട്ടോ. ഇനി ഇവിടെ നിന്ന് വല്ല പരിപാടിക്കുന്ന കഴിഞ്ഞാൽ ജിമ്മിക്കും അതുപോലെ തന്നെ എൻ്റെ പെണ്ണുങ്ങൾക്കുള്ള ഫുഡും സമ്മാനമൊക്കെ ഞാൻ കൊടുത്തോണ്ട്, അത് വേറെ കാര്യം. ഈ നാട്ടിൽ ഇനി നിൽക്കാൻ പാല്, ഇനി നിന്ന് കഴിഞ്ഞാൽ പോലീസുകാർ ഇനി എന്നെ പൊക്കും, ഇനി ഇക്ക് പണിയാവും, എൻ്റെ തലവേദന, എനിക്ക് തലവേദന വരും, അത് വേറെ കാര്യം. അതിനുപാതി ഈ നാട്ടിൽ നിന്ന് പോവുകയാണ്. ഓക്കെ എന്തായാലും ഈ ദുബായിക്ക് തന്നെ വിട്ടോ, ദുബായിൽ വലിയൊരു സീനൊന്നും ഉണ്ടാകാൻ സാധ്യത ഇല്ല. എന്തായാലും ചൈനയൊക്കെ ഒന്ന് കൂടാൻ നിൽക്കണം. ഓക്കെ ഇജ് ഉണ്ടാക്കിയ പ്രശ്നമൊക്കെ തന്നെയാണ്, ഇജ് പ്രശ്നം ഉണ്ടാക്കുക, ഇജ് തന്നെയാണ് ഇതിനൊക്കെ കാരണം, വേറെ ഞാനൊന്നല്ല, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, എല്ലാത്തിനും കാരണം ജെന്നെയാണ്. ജെന്നി ചൂടാവൊന്നും വേണ്ട, മനസ്സിലായ? ഓർ ഡയലോഗ് അടിക്കാൻ നിൽക്കണം കേട്ടോ, ഓർ ഡയലോഗ് അടിക്കണം, ഞാൻ പറഞ്ഞ കേക്ക്. ഓർ ഡയലോഗ് അടിക്കണം എന്തിനാണ്, ഇജ് ഉണ്ടാക്കിയ പ്രശ്നമൊക്കെ തന്നെയാണ്, ഇന്ന തല്ലിയിട്ട് എന്താ കാര്യം? ഞാൻ എന്താ കാട്ടിച്ചു എന്റെ പറിച്ചിട്ടാല്, ഞാൻ കണ്ണെടുത്ത് വിടേക്ക്, ഇജ് കണ്ണെടുത്ത ഗണ്ണെടുത്ത കല്ല് കിട്ട മൈക്കിളെ. ഓക്കെ ഓക്കേടാ ഓക്കേടാ മൊത്തം ഓക്കേടാ ഓക്കേടാ. നമ്മൾ ചെങ്കുളം എങ്ങനെയൊക്കെ ഉണ്ടോ, ഇടയ്ക്ക് അടിയൊക്കെ ഉണ്ടോ, പക്ഷെ എന്നാലും നമ്മൾ ചെങ്ക് വരണമൊക്കെ. എന്തായാലും ഓക്കേടാ ഓക്കെ ഓക്കെ. എന്തായാലും ഇനി ഈ മാസം അല്ല, ഈ വർഷം തന്നെ വരണ്ട, ഇനി വന്നു കഴിഞ്ഞാൽ അന്നെ എന്തായാലും പോലീസ് എടുക്കും, ഒന്ന് മനസ്സിലാക്കും. ഓക്കെ എന്തായാലും ഞാൻ അവിടെ നിന്ന് പോവുകയാണ്. ഓക്കെ ബായ്. ഓക്കെടാ എന്തായാലും ഞാൻ വീടുകയാണ്, ഈ ദുബായിക്ക് തന്നെ വിട്ടോ, ടിക്കറ്റ് കിട്ടും. എന്തായാലും ടിക്കറ്റിന് വലിയ വില ഒന്നും ഇല്ലല്ലോ, പൈസ ഒക്കെ ഞാൻ വേണമെങ്കിൽ ട്രാൻസ്ഫർ ചെയ്തുതരാം. എന്തായാലും ഈ വിട്ടോ, ഞാൻ അവിടെ നിന്ന് പോവുകയാണ്. എന്തായാലും ഞാൻ അവിടെ നിന്ന് കഴിഞ്ഞാൽ സീനാണ്. ഓക്കെ അടുത്ത വിമാനത്തിൽ തന്നെ ഇവിടെ നിന്ന് വിട്ടോ, ഇനി ഇവിടെ നിൽക്കാൻ നിൽക്കണ്ട. ഓക്കേ ഗായ്സ്, അപ്പം ഒരു വൈക്ക് നമ്മൾ എസ്കേപ്പ് ഇട്ടിട്ടുണ്ട്. ഇന്ന് മൊത്തം പ്രശ്നങ്ങൾ ഇന്ന് തുടങ്ങിയത് ഇന്ന് ശകുനം കണ്ടതിനെ നമ്മളെ ലെസ്റ്ററിനെയാണ്, അതാണ് സീനായി തോന്നുന്നത്. ലെസ്റ്റർ രാവിലെ വീട്ടിലോട്ട് വന്നത്, അതാണ് പ്രശ്നമായത് തോന്നുന്നത്. സൈറൻ ഓഫായിക്ക, എയർപോർട്ടിലൊക്കെ സൈറനിട്ട് പോയി കഴിഞ്ഞാൽ അവിടെ ഉള്ള ആൾക്കാരൊക്കെ വേണി വന്നു തരുന്നത്. നമ്മളെ മൈക്കിൾ ആ ബ്രീഫ് കേസ് എടുത്തിട്ട് ഇവിടെ നിന്ന് എസ്കേപ്പ് ഇട്ടോളും, വലിയ സീൻ ഒന്നും ഇല്ല. ഓക്കെ എന്തായാലും ഗായ്സ് ഈ ഒരു എപ്പിസോഡ് നമ്മൾ ഇവിടെ വെച്ച് വൈൻഡ് അപ്പ് ചെയ്യണം. ഓക്കെ എന്തായാലും ഓക്കെ, അപ്പം ഈ ഒരു എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെ വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ ചാനൽ പറ്റുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്. ഓക്കെ അപ്പം നമുക്കിനി മറ്റൊരു അഡാർ ആൻഡ് പോളിവാർ എപ്പിസോഡിൽ കണ്ടുമുട്ടുന്നത് വരേക്കും എല്ലാവർക്കും ബൈ ഗായ്സ്, ടാറ്റാ ടാറ്റാ ടാറ്റാ, ബൈ ബൈ.